പേരെന്നാ? ജോഹാൻ. ജോഹാൻ കുട്ടന് എത്ര വയസ്സുണ്ട്? 10. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു ജോഹാൻ വന്നേ? ചുമയായിരുന്നു. ഇപ്പൊ 1.5 വർഷം കൊണ്ട് ചുമയാ. നിർത്താതെ ചുമക്കുമായിരുന്നു അല്ലേ? ഛർദിലായിരുന്നു. ഒരു 30 ദിവസത്തെ 25 ദിവസം ചുമയായിരുന്നു. കൂടുതൽ കറക്റ്റായിട്ട് പോകാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ വന്നു. എവിടെയാ വീട്? കോട്ടയം പാമ്പാടി. കോട്ടയത്ത് പാമ്പാടിയിൽ അല്ലേ? അതുകൂടാതെ ഈ ചുമച്ച് ഛർദിക്കുകയും ചെയ്യായിരുന്നു അല്ലേ? പിന്നെ മൂക്കടപ്പ്. ഇപ്പം എങ്ങനെയുണ്ട്? നമ്മളിവിടെ വന്ന് അലർജി ടെസ്റ്റ് ചെയ്തു, ഇമ്മ്യൂണോതെറാപ്പി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. 2 ഇഞ്ചക്ഷൻ എടുത്തിരുന്നു അല്ലേ? ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ എത്രത്തോളം കുറഞ്ഞിട്ടുണ്ട്? പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. എത്ര പെർസെൻറ്റേജ്? 100 പറയാം. ഓഹോ, ഒത്തിരി സന്തോഷം. എങ്ങനെയുണ്ട് ജോഹാൻകുട്ട? ഇപ്പം ചുമയുണ്ടോടാ? ഒന്നുമില്ല. മിടുക്കനായോ ആള്? ജോഹാൻ ആരാവണമെന്ന് ആഗ്രഹം? ഡോക്ടറാവണമെന്നാ? ശരി, മിടുക്കനായൊരു ഡോക്ടറാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് അലർജി പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അലോപ്പതി ട്രീറ്റ്മെൻറ്റാണ്. ഇതിൽ നമ്മൾ വേറെ കെമിക്കൽ മരുന്നുകളൊന്നും അല്ല ഉപയോഗിക്കുന്നത്. അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്യാനായിട്ട് നമ്മുടെ തന്നെ ഇമ്മ്യൂണിറ്റിയെ ഉപയോഗപ്പെടുത്തി നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്ട്സ് കൊടുക്കുവാണ്. നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ? ഹസ്ബൻഡിൻ്റെ ആണെങ്കിലും മതി കേട്ടോ. ഒന്നുകൂടെ പറയാമോ? ഓക്കെ. ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 8877116672 എന്നുള്ള നമ്പറിൽ ഒന്ന് വിളിക്കുകയും ചെയ്തെന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതാണ്. എന്തായാലും ഒത്തിരി സന്തോഷം. മിടുക്കനായൊരു ഡോക്ടർ ആവട്ടെ കേട്ടോ.